ഹായ് ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ കുറച്ച് ദിവസമായി വീഡിയോ ഒക്കെ ചെയ്തിട്ട് എല്ലാവരും കുറച്ച് തിരക്കിലൊക്കെ ആയിരുന്നു. നമ്മളിന്ന് ട്രാവൽ ചെയ്ത് നമ്മുടെ നാട്ടിൽ തന്നെയാണ്. ഇത് നമ്മളെ ചേട്ടൻ്റെ കൂടെയാണ് ഇന്ന്. ചേട്ടൻ്റെ സ്ഥലമാണിത്. അപ്പോൾ ചേട്ടൻ നമുക്കൊരു അടിപൊളി സ്പോട്ട് പരിചയപ്പെടുത്തി തരാൻ പറഞ്ഞ് രാവിലെ തന്നെ ചേട്ടൻ്റെ പുറകെ ഇറങ്ങിയാണ് ഞങ്ങൾ എല്ലാവരും. ചേട്ടാ പറ, ഇന്ന് നമ്മൾ എങ്ങോട്ടാ? നമ്മൾ മുത്തപ്പുഴ എന്ന് പറഞ്ഞാൽ ചെറിയൊരു ഗ്രാമത്തിലോട്ടാണ് പോകുന്നത്. അവിടെ കുറച്ച് പുഴകളും കാടുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് കുറച്ച് സെറ്റപ്പ് ഉണ്ട്. ഞാൻ ചെന്നിട്ട് വേണം അവിടെ. നമ്മൾ വരുന്ന വഴിയൊക്കെ അടിപൊളിയായിരുന്നു. ഇത് രക്ഷയില്ല, ഫുള്ള് മരങ്ങളൊക്കെ ആയിട്ടുള്ള. ഇവിടെയൊക്കെ നമ്മുടെ സിറ്റിയിലേക്കുള്ള പോലെ ചൂടുമില്ല, നല്ല തണുപ്പാണ് ഈ ഏരിയ. രാവിലെയാണ് പല ചായ മേടിച്ചിടാന്ന് പറഞ്ഞിട്ട് ചേട്ടന്റെ ചെലവായിട്ട് വിചാരിക്കുന്ന കാര്യമല്ല കേട്ടോ. അൺജോബർ എന്ന് പറഞ്ഞ ഫേമസ് ആയിട്ടുള്ള യൂട്യൂബ് ചാനലിന്റെ മെയിൻ ഫേമസ് യൂട്യൂബ് ചാനലാണ്. ഭയങ്കര ഫാൻസ് ഉള്ള ആളാണ് അൺജോബർ. നമുക്ക് നമ്മളെ നെക്സ്റ്റ് സ്ഥലത്തേക്ക് പോവാം. നമുക്ക് വഴി അറിയില്ല, ചേട്ടന്മാരെ മുമ്പ് പോയിട്ടുണ്ട്. ഇതങ്ങനെ പണ്ടൊക്കെ മുകളിലോട്ട് ഒരുപാട് താമസക്കാരുണ്ടായിരുന്നു കേട്ടോ. ഇതിന്റെ മുകളിലോട്ട് ഫുള്ള് ഫാമിലി ഉണ്ടായിരുന്നു. 60 ഫാമിലിയുടെ മുകളിലുണ്ടായിരുന്നു. ഓ ഇതാണ് പുല്ലും കിട്ടി വരുന്നുണ്ടല്ലോ. വഴി കൊടുക്കണ വിഷാമേ, പുല്ലും കൊണ്ട് ആൾ വരുന്നുണ്ട്. അവിടെ വിളിച്ചിക്കണ ആ പാറ വണ്ട കയറിക്കണം. കൊള്ള അതിനുള്ള കൊടുങ്ങണ നോക്കി. ശരിക്കും നമുക്കിവിടെ താമസിക്കാൻ പറ്റും. ഒരു വൺ ഡേ അടിപൊളിയായിരിക്കും. എക്സ്പീരിയൻസ് നല്ല മലവെള്ളം വന്ന നല്ല രസമുണ്ടോ? ഇത്ര ചെറിയ വഴികളുണ്ടെങ്കിൽ അതിൽ ഏറ്റവും ബുദ്ധിമുട്ടുള്ളത് ഏതാണ്? അത് മാത്രമേ എടുക്കാവൂ. അവസാനം അവിടെ ഇവിടെയെല്ലാം ഇങ്ങനെ ഇത് മുത്തപ്പുഴ എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഹൈലൈറ്റ് ഈ പുഴകളും തൂക്കുപാലം തന്നെയാണ്. ഈ പുഴയ്ക്കുള്ള പേര്
പ്രസംഗ തരത്തില്ല രാഷ്ട്രീയക്കാരെ പോലെ. അപ്പൊ ഈ പുഴയ്ക്കൊരു പേര് പറയുന്നത് ഇരഞ്ചിപ്പുഴ എന്നൊക്കെ പറയും. മുക്കത്തുള്ള എനിക്ക് ഓർമ്മയില്ല. ഇവിടെയുള്ള നാട്ടുകാരൊക്കെ പറഞ്ഞു കേട്ടാക്കാൻ എനിക്ക് പരിചയമില്ല. ഇനിയിപ്പോ നാട്ടുകാർ കണ്ടിട്ട് കമന്റ് ചെയ്തോട്ടെ. മറ്റേ ഹൃദയം പോലെ ഇറങ്ങിയില്ല മൊയ്തീനെപ്പോഴും കണ്ടോണ്ടിരിക്കുന്നത് നാട്ടുകാരാ. നമ്മുടെ മുത്തപ്പമ്പുഴ അങ്ങാടിയിൽ നിന്ന് ഒരു 100-300 മീറ്റർ കൊണ്ട് പോകുന്ന കഴിഞ്ഞാൽ മൈനാളം എന്ന് പറഞ്ഞൊരു ചെറിയൊരു ടൗണല്ല ചെറിയൊരു ഗ്രാമം. അവിടെ നിന്ന് കുറച്ച് ഒരു 50 മീറ്റർ ഉള്ളിലോട്ട് പോയാൽ ഇരുവഞ്ചിപ്പുഴയ്ക്ക് ക്രോസ് ആയിട്ടൊരു തൂക്കുപാലമുണ്ട്. അവിടെയാണ് നമ്മളിപ്പോൾ പോയത്. മുക്കത്തിരിഞ്ഞിപ്പുഴ അല്ല, അത് മുത്തപ്പമ്പുഴ ഇരിഞ്ഞിപ്പുഴ. ഇപ്പം നമ്മൾ നിൽക്കുന്ന സ്പോട്ടിൽ വരാണ് മൈനാളം. ഇനി നമ്മൾ നേരെ മറുപ്പുഴ എന്ന് പറഞ്ഞ സ്ഥലത്തോട്ടാണ് അടുത്ത റൈഡ്. മറുപ്പുഴ ഇതിന്റെ ഏറ്റവും ടോപ്പിൽ ചെല്ലുന്ന സൊറങ്ങുന്ന് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അപ്പൊ അങ്ങോട്ട് കയറാൻ പറ്റില്ല, നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ല, എൻട്രി ഇല്ല, ഫോറസ്റ്റ് ഏരിയ ആണ്. അവിടെ നമ്മൾ ഇവിടുന്ന് വെള്ളം സ്കിപ്പ് അടിച്ചിട്ട്, എന്നാലും ഇത് ഒരു അടിപൊളി സ്പോട്ടാണ്. നമുക്ക് കുളിക്കാനും ഫാമിലിയൊക്കെ ആയിട്ട് ചുമ്മാ വന്നിരിക്കാൻ വേണ്ടി നല്ലൊരു സ്പോട്ടാണ്. മറുപ്പുഴ എന്ന് പറയുന്ന സ്ഥലം ഇതാണ്. പുറത്തേക്ക് ഐഡിയായിട്ടൊന്നുമില്ല, ഇതൊക്കെ തന്നെ തൂക്കുവാനും പുഴയും നെല്ലും വന്നിട്ടുണ്ട്. മലേൻ്റെ പേര് എനിക്ക് തോന്നുന്നത് വെള്ളരിമലയും പിന്നെ ഓപ്പോസിറ്റ് ഒരു മലയുണ്ട്, അത് ചേമല എന്നാണ് ഇവിടെ അറിയപ്പെടുന്നത്. പക്ഷേ ഇനിയിപ്പോൾ തിരിഞ്ഞു പോയാൽ തന്നെ കേസിനൊരു ടാസ്ക് കണ്ടുപിടിച്ച് കമൻറ്റ് ചെയ്യുക ഏത് മലയാണ് ഇവിടെ വന്നിട്ട്. അതെ, എന്നാലും മലയൊക്കെ 2 പേരുണ്ട്, ചേരമല എന്നും വെള്ളരിമല എന്ന് അറിയപ്പെടും. ഒരുപാട് ടൂറിസ്റ്റുകളൊക്കെ പോയിട്ടുണ്ട്. അങ്ങോട്ട് കയറിപ്പോകുന്ന വഴിക്ക് എന്തോ മാതാമക്കളോ അങ്ങനെ എന്തൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് കേട്ടിട്ടില്ല. ഞാൻ ഇതുവരെ പോയിട്ടില്ല, പോകണമെന്ന് ആഗ്രഹമുണ്ട്. ഏതെങ്കിലും കാലത്ത് പോകുകയാണെങ്കിൽ 5 ഓവറിൽ ഒരു വീഡിയോ ആയിട്ട് വരുന്നതാണ്, അല്ലെങ്കിൽ ഇതിലൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്. പിന്നല്ല ഇത് നമ്മുടെ ഈ കാണുന്ന ഈ തങ്ങോട്ട് ചെറിയ തൂക്കുപാലം. ഇതിൻ്റെ അപ്പുറത്ത് നമുക്ക് കുറച്ച് സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങോട്ട് പോകാൻ വേണ്ടി നമ്മൾ തന്നെ നിർമ്മിച്ചൊരു തൂക്കുപാലമാണ്, നമ്മളല്ല ഇവിടുത്തെ ജനങ്ങൾ. ഇത് മറുപ്പുഴ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇത് കടന്നു കയറി കഴിഞ്ഞാൽ അപ്പുറത്ത് കുണ്ടന്തോട് സുറങ്ങുന്നൊക്കെ പറയും. അങ്ങനെ ഒരുപാടുണ്ട് മുകളിലോട്ട്. പക്ഷെ നമുക്ക് ഒരുപാട് ടാസ്ക് എടുത്ത് മുകളിലോട്ട് പോകാൻ പറ്റില്ല, ചെറിയ ചെറിയ ആനകളുടെയും ഒക്കെ ശല്യം ഉള്ളതുകൊണ്ട് ടാസ്ക്കാണ് മുകളിലോട്ട് പോകുന്നത്. ഈ ഭാഗത്തോടെയാണ് നമ്മുടെ കൊങ്കങ്കാർ മറ്റേ വയനാട്ടിൽ വെതൽ റോഡ് തുരങ്കം എന്ന് പറഞ്ഞൊരു കൺസ്ട്രക്ഷൻ കമ്പനി ഇല്ലേ, വലിയൊരു കൺസ്ട്രക്ഷൻ കമ്പനി ഉണ്ടല്ലോ, അവരാണ് ഈ മറ്റേ ഇവിടെ തുരങ്കം ഉണ്ടാക്കാൻ വേണ്ടി ഇപ്പോൾ നിലവിൽ വർക്ക് എടുത്തേക്കുന്നത്. അറിയില്ല, പിന്നെ വളവും കാര്യങ്ങളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. സഞ്ജുട്ടൻ പാറയുടെ അടിയിൽ കൂടെ അതിസാഹസികമായി കിടക്കാൻ പോവാണ്. അതിൻ്റെ ഉള്ളിൽ കുഴങ്ങിക്കഴിഞ്ഞാൽ കമ്പസറും കേസ് കളിക്കേണ്ടതിന് പൊട്ടിക്കാൻ തുറങ്ങതിന് പണിക്കുമ്പോ ഇവിടെ പണിയേണ്ടി വരും. കൊപ്പിച്ചിലുണ്ടോ നോക്കണേ, സഞ്ജുട്ടാ കൂടെ നോക്കണേ. അമ്മേ സൂര്യപ്രകാശം കൊണ്ട് ഒന്നിനെ വെളിച്ചം കണ്ടു.
ഇവിടുത്തെ റൈഡർ പോവാണ് ഗൈസ്. ഇനി എല്ലാം ഏറിക്കൂടിയാണ് ഗൈസ്. വിശക്കുന്നത് ഗൈസ്. അടുത്ത വിശപ്പ് എന്തുവാണോ എല്ലാം എന്താ എന്റെ മോനെ എടുക്കാതിരിക്കാണ് ഇതാണ് പിള്ളേർക്ക് കൊളേഷൻ. നല്ല ബെസ്റ്റ് ഫുഡാണ്. ഷോപ്പ് തിരിച്ചിട്ടുണ്ട്. മനസ്സിലാക്കാൻ പറ്റില്ല. ഞാൻ വീട്ടിൽ പോയിട്ട് അമ്മയെ കഞ്ഞി ഉണ്ടാക്കി ഞാൻ കുടിച്ചോളാം. ഒന്നും പോണ്ടേ നമ്മുടെ ലാസ്റ്റ് ഡെസ്റ്റിനേഷൻ എന്ന് പറഞ്ഞാൽ ഇക്ക ടൂറിസം കക്കാടാണ്. അപ്പോൾ ഇവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജംഗിൾ എന്തായാലും വാക്കാം ജംഗിൾ വാക്ക് പിന്നെ കുറച്ച് വെള്ളം കാര്യങ്ങളൊക്കെ ആണുള്ളത്. നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ചോദിച്ചത് ഇവർ പറഞ്ഞത് ജംഗിൾ വാക്ക് അതുപോലെ തന്നെ ട്രക്കിംഗ് പ്ലേസ് പോലുള്ളൊരു ഇതാണെന്നാണ് ഇവർ പറഞ്ഞത്. നമ്മൾ ജസ്റ്റ് പോയി നോക്കാം എന്താണ് സീനെന്ന്. ഇവിടെയാണ് പണ്ട് രാജാക്കന്മാരൊക്കെ പറഞ്ഞത്. മാസം എത്ര സാലറി കൊടുക്കുന്നുണ്ട് ക്യാമറമാനെ? ഇതാണ് വയ്യ. പാമ്പൊക്കെ കാട്ടിൽ പോയാൽ പിന്നെ പാമ്പല്ലാണ്ട്. ആക്ച്വലി ഇതിനുള്ളിൽ കുറേ സ്ഥലങ്ങൾ കാണാനുണ്ട്. രാവിലെ വന്നു കഴിഞ്ഞാൽ വൈകുന്നേരം വരെ എക്സ്പ്ലോർ ചെയ്യാനുള്ള സ്ഥലങ്ങൾ ഒരു 5-6 സ്പോട്ട് ഉണ്ട് ഇതിനുള്ളിൽ. അത് ട്രക്കിംഗ് ആണ്. കാടിനുള്ളിൽ കൂടെ എത്ര 2 മണിക്കൂർ 3 മണിക്കൂർ ട്രക്കിംഗ് ഒക്കെയാണ് വരുന്നത്. അപ്പോൾ ഫുൾ എക്സ്പ്ലോർ ചെയ്യണമെന്ന് വെച്ച് രാവിലെ വരണം. നമ്മളിപ്പോൾ ഈവനിങ് ആണ് എത്തിയത്. നമുക്ക് പറ്റും പോലെ നമ്മളിപ്പോൾ പോയി നോക്കാം. എന്തിനായിട്ട് തള്ളുന്നേ? സത്യസന്ധമായിട്ട് പറഞ്ഞാൽ പോരെ. വെറുതെ അല്ലേ ഇത് യൂട്യൂബ് ചാനലിൽ വെയിച്ച് കയറാറ്. ഷാപ്പിലേക്കറിയും നാവിലെ രുചി. അത് കഴിഞ്ഞില്ലേ? ആക്ച്വലി കുറേ ഉണ്ട്. 5 മണിയാകുമ്പോൾ നമുക്ക് ഇവിടെ മൊത്തം ക്ലോസ് ആണ്. അപ്പോൾ നമ്മൾ താഴേക്ക് ഇറങ്ങണം. 4-4:30 ആയി. നമ്മൾ ലേറ്റ് ആയിട്ടാണ് വന്നത്. അപ്പോൾ മേലോട്ട് കയറി ചീത്തൊക്കെ ഉണ്ടായിട്ട് നമ്മൾ താഴോട്ട് ഇറങ്ങി. താഴെ ഒരു പാലം കൂടി കാണാനുണ്ട്. നമുക്ക് അങ്ങോട്ട് പോകാം. ഫസ്റ്റത്തെ ഡെസ്റ്റിനേഷനിൽ നമുക്ക് കുറേ ടൈം സ്പെൻഡ് ചെയ്യേണ്ടി വന്നതുകൊണ്ട് തന്നെ ഇവിടെ നമ്മൾ എത്താൻ വേണ്ടി കുറച്ച് ലേറ്റായി. അപ്പോൾ അതുകൊണ്ട് തന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മുകളിലേക്ക് കയറാൻ പറ്റിയില്ല. മുകളിലേക്ക് 3-4 കിലോമീറ്ററൊക്കെ ഉണ്ട് എന്നാണ് ഇവർ പറയുന്നത്. കുറച്ച് ടോപ്പിലേക്കാണ്. അവിടെ ഡാമും ചെക്ക് ഡാമൊക്കെ വരുന്നുണ്ട്. നമുക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പാലവും പിന്നെ ഒരു ഡാമിൻ്റെ ഒരു ഇതുമാണ് വരുന്നത്. നമുക്ക് മുകളിലേക്ക് പോകണമെന്നുണ്ടായിരുന്നു. അപ്പോഴത്തേക്കും 5 മണിയാകുമ്പോൾ നമുക്കിവിടുന്ന് ഇതാവും. 10 മണി മുതലിട്ട് 5 മണി വരെ എങ്ങാണ്ടാണ് ഇവിടെ ഓപ്പണിങ്. അപ്പോൾ എല്ലാവരും വരിക. നല്ല അടിപൊളി സ്ഥലമാണ്. നമുക്ക്
കാടിനുള്ളിലായതുകൊണ്ട് തന്നെ പുറത്തത്തെ ഒന്നും അറിയാതെ തന്നെ ഭയങ്കര ശാന്തവും സമാധാനവും ഭയങ്കര കൂളിങ്ങുമായിട്ട് നമുക്കിങ്ങനെ അതിൻ്റെ അകത്ത് സ്പെൻഡ് ചെയ്യാൻ പറ്റും. നമുക്ക് അടുത്ത വീഡിയോ പെട്ടെന്ന് തന്നെ ഇടാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. കാരണം ഇപ്പോൾ എല്ലാവരും ഒന്ന് എക്സാമും എല്ലാം കഴിഞ്ഞ് ക്ലാസ്സൊക്കെ അടച്ച് എല്ലാവരും ഒന്ന് ഫ്രീ ആയിട്ട് ഇപ്പോൾ കിട്ടിയതേ ഉള്ളൂ. അപ്പോൾ അടുത്ത് നമുക്ക് എന്തായാലും കുറച്ചും കൂടി ഹെവി ആയിട്ടുള്ള ഏതെങ്കിലും സ്പോട്ടിലൊക്കെ പോകണമെന്നാണ് വിചാരിക്കുന്നത്. എല്ലാവരും ഞാൻ പണിക്കൊക്കെ വിടുന്നുണ്ട് ട്രിപ്പ് പോകാൻ വേണ്ടി. അപ്പോൾ എന്തായാലും ഒരു അടിപൊളി വീഡിയോ, ഒരു അടിപൊളി സ്ഥലമായിട്ട് ഞങ്ങൾ അടുത്തൊരു വരാം.